ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 1270 ദിവസമായ ഇന്ന് 2024 നവംബർ മാസം 5 തീയതി ചൊവ്വാഴ്ച. 1200 ആണ്ട് തുലാമാസം 20 ഗുരുവചനങ്ങളിലൂടെ എല്ലാ ജീവികളോടുമുള്ള സ്നേഹം, കാരുണ്യമുള്ള മനസ്സ്, എല്ലാത്തിലുമുള്ള സമഭാവന, ഇവയെല്ലാം ഗൃഹസ്ഥാശ്രമിയുടെ സൽഗുണങ്ങളായി ഭവിക്കും. ശ്രീനാരായണ ഗുരുദേവൻ. 1924 ആലുവ അദ്വൈതാശ്രമത്തിൽ ഗുരുദേവൻ സംഘടിപ്പിച്ച ലോക സർവമത സമ്മേളനത്തിൽ സത്യവ്രത സ്വാമികൾ നടത്തിയ സ്വാഗത പ്രസംഗത്തിൻ്റെ 12ാം ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. മതം ഒരു അധ്യാത്മ കാര്യമാണെന്നാകുന്നു എല്ലാവരും പറയുകയും വിശ്വസിക്കുകയും ചെയ്തു വരുന്നത്. എല്ലാ മതസ്ഥാപകന്മാരും തങ്ങളുടെ മതത്തെ മോക്ഷമാർഗമായിട്ട് തന്നെയാണ് തങ്ങളുടെ ശിഷ്യന്മാർക്ക് ഉപദേശിച്ചു തുടങ്ങിയത്. സകല മോഹങ്ങളും പരിത്യജിച്ചവന് മാത്രമേ നിർവ്വാണമുള്ളൂവെന്ന് ബുദ്ധമുനി നിഷ്കർഷയായി ഉപദേശിച്ചു. സർവത്തെയും ഉപേക്ഷിച്ച് എൻ്റെ പിന്നാലെ വരുവിൻ എന്ന് ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരെ വിളിച്ചു. ത്യാഗിക്കല്ലാതെ മോക്ഷമില്ലെന്നുള്ളത് ഹിന്ദുമതത്തിലെ ഏത് ശാഖക്കാർക്കുമുള്ള നിർവിവാദമായ സിദ്ധാന്തമാകുന്നു. കണ്ടുപിടിക്കുന്നത് ശാസ്ത്രജ്ഞനാണ്. എന്നാൽ മൂലധനം മുടക്കി അത് ധാരാളമായി സംഭരിച്ച് ലോകമെല്ലാം വിതരണം ചെയ്ത് ആദായമുണ്ടാക്കുന്നത് മുതലാളന്മാരാണ്. ശാസ്ത്രതത്വങ്ങളെ എന്ന പോലെ തന്നെ ആധ്യാത്മതത്വങ്ങളെയും അവ കണ്ടുപിടിച്ച മഹാത്മാക്കളെങ്കിലും കൊണ്ടുനടന്ന ബുദ്ധിമാന്മാർ അത്യന്തം ആദായകരങ്ങളായ വാണിജ്യ സാധനങ്ങളാക്കി ഉത്തമം കുശലം വിദ്യ എന്നുള്ള പ്രമാണത്തെ മധ്യമം കൃഷിവാണിഭത്തേക്കാൾ വ്യഭിചരിച്ച് ആദായകരമാക്കി തീർത്തു. ഈ ബുദ്ധിമാന്മാരാണ് പുരോഹിതന്മാരെന്ന് ലോകത്തിൽ പ്രസിദ്ധന്മാരായി തീർന്നവർ. എല്ലാവരും അങ്ങനെയുള്ളവരെന്ന് ഞാൻ പറയുന്നില്ല. വളരെ പേർ അങ്ങനെയുള്ളവരാണ്. മതസ്ഥാപകന്മാരായ മഹാത്മാക്കളുടെ ആധ്യാത്മ സിദ്ധാന്തങ്ങൾ ജനസമ്മതങ്ങളായി തീർന്നുവെന്ന് കണ്ടപ്പോൾ ആ സിദ്ധാന്തങ്ങളെ ജനങ്ങൾക്ക് ഉപദേശിക്കുവാനുള്ള പാവനമായ ജോലി കയ്യേറ്റ പുരോഹിതന്മാർ ആ ജോലി അത്യന്തം ആദായകരമായ ഒരു ഉത്തമ കുശലവിദ്യയെന്ന് അനായാസേന മനസ്സിലാക്കി. എങ്ങനെയുള്ള ഏർപ്പാടുകളെല്ലാം ഉണ്ടാക്കിയാൽ ആ ജോലി അധികം ആദായകരമാക്കി തീർക്കാമോ അങ്ങനെയുള്ള ഏർപ്പാടുകളെല്ലാം അവർ ഉണ്ടാക്കി തീർത്തു. മതങ്ങളോട് അനുബന്ധിച്ചിട്ടുണ്ടായിട്ടുള്ള മിക്ക തന്ത്രമന്ത്രാദികളുടെയും വിശ്വാസാചാരങ്ങളുടെയും എല്ലാം ആഗമനം ഇങ്ങനെയാകുന്നു. ജ്ഞാനോപദേശം ചെയ്യുകയെന്നുള്ളിടത്തോളം കൊണ്ട് പുരോഹിതന്മാരുടെ ജോലി അവസാനിപ്പിച്ചിരുന്നുവെങ്കിൽ മതനിമിത്തമായുള്ള ഭിന്നിപ്പുകൾ അന്ന് ജനസമുദായത്തിൽ ഇത്രമാത്രം അസ്വസ്ഥ കാരണമായി തീരുകയില്ലായിരുന്നു. എന്നാൽ ജ്ഞാനോപദേശം ഒരു കുശലം വിദ്യയായി ചമഞ്ഞപ്പോൾ വണിക്കുകൾ അവരുടെ ചരക്ക് ചിലവാക്കുവാൻ അധികം പറ്റുവരവുകാരെ ഉണ്ടാക്കുന്നതിന് ശ്രമിക്കുന്ന മാതിരി പുരോഹിതന്മാരും അവരുടെ മതത്തിൽ പറ്റി നിൽക്കുന്നവരുമായ ജനങ്ങളുടെ സംഖ്യ വർദ്ധിപ്പിക്കുവാൻ ശ്രമം തുടങ്ങി. ഒരു മതത്തിൽ എത്ര കണ്ട് ജനങ്ങൾ വർദ്ധിക്കുന്നുവോ അത്ര കണ്ട് ആ മതത്തിന് ശക്തി വർദ്ധിക്കുന്നു. ശക്തി വർദ്ധിച്ച മതം യുക്തിമാർഗങ്ങളിൽ വെച്ച് മുഖ്യമായ മതമെന്ന് വന്നപ്പോൾ മുക്തിമാർഗത്തിൻ്റെ യുക്തിമാർഗത്തിലേക്ക് മനുഷ്യബുദ്ധിക്ക് പ്രവേശനമേ ഇല്ലാതായി തീർന്നു. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.